ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ സ്ലൈഡിൽ ഇരിക്കുകയാണ് പാർക്കിൽ. ഞാൻ സ്ലൈഡിൽ പോവാണ് ഗായ്സ്. നമ്മൾ ഒന്നും കൂടെ പോയി കാണിക്കാം ഗായ്സ്. ഇത് സെറ്റപ്പ് സാധനമാണ് സ്ലൈഡ്. ഞാൻ ഒന്നും കൂടെ നിങ്ങളെ കാണിക്കാം. ഗായ്സ്, പിന്നെ ഞാൻ ഇവിടെ വേറൊരു സംഭവമുണ്ട്, ഇത് കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ അകത്ത് കയറി, സീസോ പോലെയാണ്, ഇതിൻ്റെ അകത്ത് കയറുവാണ്. പറ്റുന്നില്ല ഗായ്സ്, ഞാൻ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്നും കൂടെ എടുക്കാം.